ഹായ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ യശോദേച്ചും കുമാരേട്ടനാണ്. അല്ല ഋതിക, എന്ത് പറയാനുള്ളത് എനിക്ക്? അന്ന് അച്ഛനും വീട് എടുക്കുന്നുണ്ട്. അതെ, അപ്പോൾ നമ്മൾ ഒച്ചയാക്കാണ്ട് പോകണം. കാരണം വെച്ചാൽ അവർ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ അതിൽ കിട്ടുന്നതുകൊണ്ടാണ് ഈ ഒച്ചയാക്കാണ്ട് പോരുകയാണ്. ഞാൻ തൊപ്പിട്ടതിനെ കാരണം വേറെ നല്ല നല്ല മുടിയൊന്നും കുഴപ്പമില്ല, മുട്ടടിച്ച് കഴിച്ചിട്ടാ വിചാരിക്കാം, അതുകൊണ്ടാണ് പറഞ്ഞത്. ഒന്നും ഇട്ടില്ല അല്ല ഋതിക, നിങ്ങൾക്ക് തൊപ്പിയിടണോ? വേണ്ടല്ലോ. അപ്പം ഞാൻ അനുവിച്ച് തൊപ്പിയിടുവേ. നന്ദി കിട്ടും എന്നാൽ. അയ്യോ, ഓ തൊപ്പിയിട്ട് നല്ല വഞ്ചന. നീ എന്നാണ് അദ്ദേഹം ചെളിക്കലോ? ഇന്നലെ വിജയിന്റെ ടൂണിട്ടിട്ട് ഒരു പാട്ട് പാടിയ അല്ല ഋതിക. എന്ത് പാട്ട് പാടി നീ? അത് അമ്മ ഇങ്ങനെ അടിച്ചു. ആ ഒച്ചാക്കലാന്നൊക്കെ പറയുന്നുണ്ട്, നമുക്ക് മെല്ലനെ ഒന്ന് പോയി നോക്കാം. പോകാൻ കഴിയില്ല, മാമീനെ പിടിച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നുള്ളത്. അപ്പോൾ നീ ഇവിടെ അങ്ങ് പോന്ന്, മെല്ലനെ നമുക്ക് പോവാം. നീ മെല്ലനെ ഒളിഞ്ഞോക്കിട്ടോ, അമ്മേനെ വീഡിയോ എടുക്കുന്നുണ്ടോ, നമുക്ക് നോക്കാൻ കഴിയൂ. മെല്ലനെ പോയി നോക്കിട്ടോ, പറഞ്ഞിട്ടുണ്ട് ഒരാളെ. ഞാൻ ഈ സൈഡിൽ നിന്നോളൂ. കൊടുത്തു സുഖേഷേട്ടൻ ചോദ്യം. ഞാൻ തൊപ്പി എടുത്തിട്ട് കഴിഞ്ഞാൽ അതിന്റെ പരിപാടി ആയിരിക്കും. എന്നിട്ടാക്കി തരീതാ താ. അപ്പോ എല്ലാം കാര്യം ഇത് ചെയ്യുന്നത്, നമ്മള് വീഡിയോ എടുക്കുന്ന പറഞ്ഞാല് കെട്ടിട്ടുള്ളൂ. സാധാരണ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടെടുക്കും. എൻ്റെ എടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചില കൈമ പിടിക്കും, അല്ലെങ്കിൽ ഇവളിങ്ങനെ പിടിക്കും. ഇങ്ങനെയാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഫ്രണ്ടിൽ എന്തെങ്കിലും ഷോട്ട് വരുമ്പോൾ ഇങ്ങനെ അതിൻ്റെ വെച്ചിട്ട് എടുക്കും, ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് എടുക്കും. ഇങ്ങനെയാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. നമ്മളെ കുമാരേട്ടനും യശോദേച്ചിന്റെയും ഫുൾ സുഖേഷിന്റെ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നടക്കുന്ന ഒരു സംഭവമാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. അമ്മയമ്മ പോരല്ല, അമ്മയമ്മ പോരൻ നമ്മൾ വേറൊരു സംഭവം അല്ലേ? അമ്മയമ്മ പോരെല്ലാം വരണത്രേ, ഇതല്ല, ഇത് വേറൊരു സംഭവമാണ്. ഇത് സംഭവം നമ്മൾ എടുത്തോണ്ടിരിക്കലാണ്. കുറച്ചുണ്ട്, ഇന്നത്തെ തീരും തോന്നില്ല അല്ലേ? അങ്ങനെയാണെങ്കിൽ അനുവിൻ്റെ വീഡിയോ ഇടും കേട്ടോ. അല്ലെങ്കിൽ അനുവിൻ്റെ വീഡിയോ മുങ്ങി ആയിരുന്നെങ്കിൽ ഇന്നത് തന്നെ ഇടും, ഇല്ലെങ്കിൽ അനുവിൻ്റെ ഇടും. അപ്പോൾ അമ്മയുണ്ട്, അമ്മ വന്ന് അമ്മത്ത് ഉണ്ട് കുറച്ച്. അപ്പോൾ നമുക്ക് കുറച്ച് ഉണ്ടാവും പറഞ്ഞാൽ മതി അല്ലേ? നീടെ പോകുന്നുണ്ടാ? ഇല്ലല്ലോ. അപ്പോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, രണ്ടോട്ടോ. ഇത് പറയാൻ വേണ്ടി വിജയായിട്ട് അത് പറഞ്ഞു. നിങ്ങൾ എന്തിനാ പറഞ്ഞു? പറയുന്നത് പറഞ്ഞല്ലേ? ഇത് 25-ാമത്തെ പ്രാവശ്യാണ് നേടിയത് മോനി. ഞാൻ തായലിന്റെ പത്തോട്ട് പറഞ്ഞു കൊടുത്തേ. എന്നിട്ട് തെറ്റിട്ട് അവനോട് പറയാ, ഞാൻ എന്നെ അങ്ങനെ അല്ലാതെ പറഞ്ഞു കൊടുക്കുമ്പോഴേ അമ്മമ്മ ചായ വെക്കാൻ വേണ്ടിട്ട്. അല്ല ഒരു മിനിറ്റ് ചായ വെക്കാൻ വെച്ചോളൂ. പിന്നില്ല ഇത്ര പറയണ്ടോ? എന്താ വെച്ചാല് അമ്മേ ബേക്ക് ബേക്ക് ഇത്രേ പറയണ്ടേ. എന്ന് പറയണ്ടേ ഇത്ര ഒരു മിനിറ്റ് ആരോ
ആ അതെല്ലാം പോട്ട്, പിന്നില്ലേ ചോറും കറിയും നനക്ക് വേണ്ടിട്ട് വെക്കണ്ട കേട്ടാ, ഞാൻ തന്നെ വെച്ചോളൂ. ഞാൻ നിനക്ക് വേണ്ടി, നീ അല്ലേ പറയുന്നു? എങ്ങനെ വെച്ചിരുന്നു? നീ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഓക്കെടി, ഇതാ നരിയെല്ലാം പോകുന്നു. വേണ്ട പോട്ട്, അനിക്ക് വേണ്ടിട്ട് നീ ചോറും കറിയും വെക്കൊന്നും വേണ്ടേ. അനിക്ക് അങ്ങനെ കണ്ടോറ് വെച്ചിട്ട് ശീലമൊന്നുമില്ല. കണ്ടോറ് വെച്ച് തിന്നിട്ട് ശീലമില്ല? അതെല്ലാം പോട്ട്, പിന്നില്ലേ നീ ഈ ചോറും കറിയും എനിക്ക് വേണ്ടിട്ട് വെക്കൊന്നും വേണ്ട. അനിക്ക് അങ്ങനെ കണ്ടോറ് വെച്ച് തിന്നിട്ട് ശീലമൊന്നുമില്ല. ഞാൻ തറവാട്ടിൽ പറഞ്ഞതാണ് കേട്ടാ. കണ്ടവരത് കണ്ടവരത് കണ്ടവര് വെച്ച് തിന്നിട്ട്. ഇത് 1932 അപ്പൊ എല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാരും വന്ന് ഇരുന്നിട്ടുണ്ടതാ. അമ്മയമ്മ ഇതാ ഇവിടെ ഇരുന്നിട്ടുണ്ട്. അമ്മമ്മേനോട് ഒരു ഒന്നും ഇപ്പൊ പണിയെല്ലാം നിർത്തി, എല്ലാ സംഭവങ്ങളും നിർത്തി. 5 മണിയാകുമ്പോ പണിയുകാരണ്ടേ മുത്തേ. പോന്നെ. ഇന്നത്തെ എന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഒന്ന് രണ്ട് ചെറിയ പരിപാടി ആയിപ്പോയി. ഓൺ ഇതിങ്ങനെ ഓൺലൈൻ ക്ലാസ്, അതുപോലെ ആ കവിക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ടായി, പക്ഷെ അത് നടന്നില്ല. അങ്ങനെയുള്ളതുകൊണ്ട് ഇന്നത്തെ കാത്തു നിൽക്കുന്നുണ്ട് അമ്മ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ലേറ്റ് ആയിപ്പോയി. ലേറ്റ് ആയിപ്പോണ്ടപ്പോൾ ഇവള് മിഞ്ഞാന്ന് ഇവള് ഇതേപോലെ വീഡിയോ ഒന്ന് എടുത്തിരുന്നു കേട്ടോ. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വന്നിട്ട് ഇതേപോലെ എടുത്തിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും അത് ഇടാം. ഇന്നലെ വേറെ വീഡിയോ ഒന്നും ഇല്ല. നിങ്ങളാക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്പൊ എല്ലാരും കാണുക. നിങ്ങള് പറഞ്ഞ നിർത്തിക്കോ, അപ്പോ വീഡിയോ കാണുന്നവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങള് പോയി പറഞ്ഞു, ഞാനിപ്പോ ഞാൻ പോയില്ലേ, അപ്പൊ ഞാൻ പോകുന്ന തിരക്കില് ഞാൻ പറയും. ചാനല് ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക, അതിന്റെ അപ്പുറത്തെ ബെൽബട്ടൺ ഞെക്കിട്ട് ഓള അമർത്തുക. എന്നിട്ട് പിന്നെ എന്നിട്ട് ലൈക്ക് കൊടുക്കുക, അതേയുള്ളൂ. അപ്പൊ നമ്മളിന്ന് അങ്ങനെയല്ല തിരക്കായി പോയി. അപ്പൊ ഇന്ന് 2 ദിവസം മുന്നേ അനു ഇതുപോലെ വീഡിയോ എടുത്തിട്ടുണ്ട്, അന്ന് ഇടാൻ പറ്റിയില്ല. അന്ന് വീഡിയോ ഇട്ടല്ലേ. അപ്പൊ ഇന്ന് എന്തായാലും അനുവന്ത എടുത്തിന് എങ്ങനെ അവൾ എടുത്തിട്ട് ഒന്നും അറിയില്ല. ബോറേനെ ചെളിയൊന്നും അറിയില്ല. എന്തെങ്കിലും ഇതായിട്ടുണ്ടെങ്കിൽ ചെറിയ ഇങ്ങനെ കട്ടാക്കുന്ന തോന്നുന്നല്ലേ. എന്താണോ ആക്കി, നമ്മൾ എടുക്കുമ്പോൾ വന്ന് എടുക്കുന്നുണ്ട്. പിന്നെ എടുക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒന്നും തിരിയില്ല. എന്നാ നമ്മൾ പറയുന്നൊന്നും നമുക്കും തിരിയില്ല. അങ്ങനെ ഈ തെറ്റിക്കോ എടുക്കുമ്പോ പ്രഷറും വരുമല്ലേ. പറയൂ എന്നാ പറയാ പറയാനല്ലേ. ഇവര് പുതിയ കല്യാണം എല്ലാം യശോദരം മോൻ കഴിച്ചിട്ട് അതും കൊണ്ടുള്ള പോക്കും വരവുന്ന തിരക്കും എല്ലാം ഇവര് കൂടിയാലോചനയിലാണ്. അതുകൊണ്ട് അതില് ഞാൻ കുറച്ച് അവരവര് പറയട്ട് എന്ന് വിചാരിച്ചിട്ട് വിട്ടുകൊടുത്തതാ. ഇപ്പോ നമുക്ക് ചായക്കായെന്ന് തോന്നുന്നേ കവി. ായിട്ടുണ്ട് ഇങ്ങനെ ഇരിക്കുന്ന. എപ്പൊ ചായ വെച്ച് കൊടുത്തിട്ട് പറയണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇവരെ തിരക്കില് കയറി കൂടണ്ടെന്ന് വെച്ചിട്ടുണ്ടേ. തിരക്കിലല്ല അമ്മ, പിന്നെ നമ്മളുടെ ബന്ധുവിനടുത്ത് തന്നെ കുറച്ച് ഭയക്കാനും ഉണ്ടേനു. അപ്പൊ അമ്മ കുറച്ച് ദിവസമായിട്ട് ആടെല്ലാം പറ്റി ഭയക്കലും പരിപാടി എല്ലാം ഉണ്ട്. സത്യത്തിൽ വരക്ക് പണിയില്ലല്ലോ. ഇങ്ങനെ ചെറിയ വയക്കലിന്റെ അമ്മ പോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അവിടെ പോയി 2-3 ദിവസമായിട്ട് അമ്മ പോയിട്ട് പകലുകൊണ്ട് കിട്ടില്ല. അതാണ് സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിൽ അമ്മേനെ ഇതായിനി, അല്ലെങ്കിൽ ഞാൻ നമ്മളതിൻ്റെ തന്നെ കാർത്തേച്ചി തന്നെ ഇരിക്കുന്നു. കാർത്തേച്ചി യശോദ ഇരിക്കുന്നു. ഇപ്പൊ യശോദി യശോദര മോനും മോന്റെ ഭാര്യയും കുമാരനും എല്ലാരും നമ്മളെ വീഡിയോയിലെ കഥ അമ്മയുടെ മുഖം കാണിക്കാൻ ഞാൻ വരും. അങ്ങനെ തന്നെ, അതുകൊണ്ട് അത് നടക്കട്ടെ. ഓക്കെ, എന്തല്ലോ എടിലോ എങ്ങോട്ടിലോ പോയി ഇന്ന് കൊറേ അധികം തെറ്റിപ്പോയി തോന്നു അല്ലേ. അവള് കൊറച്ച് സമയം പിടിച്ചില്ലോ അതിന് മുമ്പ്, അതിന് ശേഷം മുന്നല്ലോ. പിന്നെ എന്തോ ഒരു വഴി നല്ല ഒരു ഇതുണ്ടായിരുന്നു മോളെ എന്നും നിന്നെ ഞാൻ വാഴാൻ വിടൂല. എന്റെ പൊന്നെ ശരിക്കും ഞാൻ കഷ്ടപ്പെട്ടിട്ടാ. പക്ഷെ ആ വഴങ്ങാര് ഭയങ്കര കൊറേ ഡയലോഗ് മാറുമെന്ന്. അപ്പൊ മറ്റേതില്ലേ കണ്ടോള് കണ്ടോള് വെച്ചത് എന്റെ പൊന്നോ ഭയങ്കര ആയിപ്പോയി.
പിന്നെ അപ്പൊ അങ്ങനെ നമ്മളെ കുറച്ച് കാര്യങ്ങളിൽ അങ്ങ് പറഞ്ഞെന്നുള്ളൂ. ശരിക്കും വെറുപ്പിച്ചിരുന്നാന്നറിയാലേ. പക്ഷെ അനൂട്ടി ആദ്യം വെറുപ്പിച്ചിരുന്നല്ലോ നീ വരിക്കുന്നത്. ഞാൻ കണ്ടില്ല കേട്ടോ, എന്നാ അവള് വീഡിയോ എടുത്തൊന്നും അറിയില്ല. എന്തായാലും നോക്കട്ടെ, എന്തായാലും നമ്മളൊന്നും കാണിക്കും. അങ്ങനെ ഞങ്ങൾ ഇടുക കേട്ടോ. അല്ലേ, അപ്പൊ അനൂട്ടിന്റെ സ്പെഷ്യൽ ആയിക്കോട്ടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നല്ല വീഡിയോ. എന്തായാലും നാളെ യശോദേച്ചിന് കുമാരേച്ചിന്റെ നല്ലോണം വരപ്പിക്കും കേട്ടോ. നമ്മള് മതിയാക്കോനെ കാണാനെല്ലാം വരൂ. കുമാരന്റെ മോന്റെ ഭാര്യനെ കാണാൻ വന്നു, കണ്ടു. ചളി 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 ചളി. അപ്പൊ ശരി, നാളെ കാണാൻ ചായക്കുമായി. അപ്പോ അനുവിന്റെ വീഡിയോ എടുത്തിടുവോന്ന് ഇല്ല, നമ്മളും കുറച്ച് കയറി വെറുപ്പിച്ച് ക്ഷമിക്കുക. നാളെ എന്തായാലും കുമാരേട്ടന്റെ യശോദേച്ചിന്റെ വീഡിയോ ആയിട്ട് വരാം. എന്തായാലും വേറെ ഒന്നുമില്ല കേട്ടോ, നാളെ കാണാം. ബൈ. അപ്പൊ ബൈ. ഏ പറ, അദ്ദേഹം പറഞ്ഞു ബൈ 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 പറഞ്ഞു. ഇതെല്ലാം പാട്ട് പാടുന്ന പോലെ. അപ്പൊ ബൈ.